ഹായ് ഫ്രണ്ട്സ്, രതിരാഗങ്ങൾ എന്ന നോവലിൻ്റെ 17-ാമത്തെ ചാപ്റ്റർ ഞാൻ വായിക്കുകയാണ്. പിന്നെ 16 വരെ ഇട്ടിരുന്നു. പിന്നെ കുറച്ച് ദിവസമായി ഒരു ബ്രേക്ക് വന്ന ഇടയ്ക്ക് ഞാൻ ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ 17-ാമത്തെ ചാപ്റ്റർ വായിക്കുക. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് 16 കൊണ്ട് തീർന്നതാണ്, തീർന്നിട്ടില്ല, ബാക്കിയുണ്ട്. ഞാൻ വായിക്കുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് എഴുതണം, എല്ലാം ചെയ്യണം കേട്ടോ. ഞാൻ വായിക്കാം. ചാപ്റ്റർ 17. കനത്ത നിശബ്ദത, എല്ലാവരും അവരവരുടെ ഓർമ്മത്തുരുത്തിൽ. പകച്ചുപോയ ഓർമ്മകൾ, ഓർക്കാൻ ഇഷ്ടപ്പെടാത്തവ, ഒരിക്കലും ഒരിടത്തും നടക്കാനിടയില്ലാത്തത്. ശിവഭൂമിക്കാർ എന്നും പേടിയോടെ ഓർക്കുന്നു. പ്രിയപ്പെട്ടവൾ എങ്ങോ പോയി മറിഞ്ഞു, കണ്ടെത്താനാകാതെ. ആരതി മകളെ സൗമിത്രം വിളിച്ചു. നിശബ്ദത വിടവാങ്ങി ആരതി അയാളെ പകച്ചു നോക്കി. വിശ്വസിക്കാനാകാത്ത കഥ ആണ് കേട്ടിരിക്കുന്നത്. ഞങ്ങൾ എന്നും മകളോട് കടപ്പെട്ടിരിക്കും. എൻ്റെ പൊന്നുമോളെ നീ തിരിച്ചു തന്നില്ലേ? അതിന് ഞാൻ പ്രത്യേകിച്ചൊന്നും തന്നെ ചെയ്തില്ലല്ലോ. ഇതെൻ്റെ നിയോഗമായിരുന്നില്ലേ, ജന്മനിയോഗം? അതെ അതെ, 200 വർഷം കാത്തിരിക്കേണ്ടി വന്നു കുട്ടിയുടെ വരവിനായി. ഇതിനും ഒരു സമയം ഉണ്ടായിരുന്നിരിക്കുക, അന്ന് തന്നെ നിശ്ചയിക്കപ്പെട്ടത്. അതും ശരിയാകാം. എന്തായാലും മോഹിനിക്ക് ജീവൻ കിട്ടിയല്ലോ, അത് മതി. എല്ലാവരും കൂടി കുറച്ചു നേരം കൂടി സംസാരിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. രാഗമോഹിനി തിരിച്ചു വന്നു എന്നറിഞ്ഞുകൊണ്ട് ശിവഭൂമിയിലെ ആൾക്കാർ അങ്ങോട്ടേക്ക് ഓടിക്കൂടി. അവളുടെ തെരുവുദാന കഥ അറിഞ്ഞ ശിവജി എന്ന മാന്ത്രികനെ തേടി ഇറങ്ങാൻ പലരും തയ്യാറായി. അയാളെ ഇനി എവിടെ തിരയാൻ? പിന്നീട് അയാൾ അവിടേക്ക് വന്നിട്ടേ ഇല്ല. പുറം ലോകമറിയാത്ത ശിവഭൂമിക്കാർ എങ്ങോട്ട് പോകാൻ? എന്നിട്ടും ചിലർ അയാളെ തേടാൻ പുറപ്പെട്ടു. ആരൊക്കെ വിലക്കിയിട്ടും അവർ പിന്മാറാൻ തയ്യാറായില്ല. അപ്പോഴാണവർ ഒരു ആൺസ്വരം കേട്ടത്. അത് പുറപ്പെട്ട സ്ഥലത്തേക്ക് അവർ പകച്ചു നോക്കി. അവിടെ നിന്നിരുന്നത് ആരതിയായിരുന്നു. പക്ഷേ സ്വരം ആണിൻ്റെയും. നിങ്ങൾക്ക് എന്നെ കാണാനാകില്ല, ശബ്ദം ആരതിയിൽ നിന്നാണ്, സ്വരം പുരുഷൻ്റേതും. ഞാൻ ശിവജി, രാഗമോഹിനിയെ ചിത്രത്തിലേക്ക് ആവാഹിച്ച മാന്ത്രികൻ. എല്ലാവരും അമ്പരന്ന് നോക്കി. അവൾക്ക് ശാപമോഷം കൊടുത്ത കന്യക ഞാൻ തന്നെ ജന്മമെടുത്ത ആരതിയാണ്. ഇത്ര കാലവും ഞാൻ കാത്തു, ഒരു കന്യകയും എത്തിയില്ല. കാരണം ഇവിടെ പെൺകുഞ്ഞുങ്ങളൊന്നും സുരക്ഷിതരല്ല. അവർ കന്യകമാരായി വളരെ അനുവദിക്കുന്നില്ല. തിരിച്ചറിവില്ലാത്ത പ്രായം മുതലേ അവർ പീഡിപ്പിക്കപ്പെടുകയാണ്. അത് ഈ ശിവഭൂമിക്കാർക്ക് മാത്രമേ ബാധകം അല്ലാതുള്ളൂ. പുറം ലോകത്തുള്ള മിക്ക പെൺകുട്ടികളും അങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നവരാണ്. അപ്പോൾ ഞാൻ തന്നെ ജന്മമെടുത്ത് വന്നാലേ രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ എൻ്റെ ജീവനൊടുക്കി ആരതിയായി പുനർജനിച്ചത്. അപ്പോൾ നിങ്ങളാണല്ലേ ഞങ്ങളുടെ മോഹിനി ഇങ്ങനെയാക്കിയത്, അവൾക്ക് നേരെ പാഞ്ഞു. പക്ഷേ മുന്നിൽ ആരതിയാണ്, ശിവജിയല്ല. രാഗമോഹിനി ഇടയിൽ കയറി നിന്നു. വേണ്ട, ഇത് ആരതിയാണ്, എനിക്ക് ജീവൻ തന്നവൾ. ഇവൾ എനിക്ക് പ്രിയപ്പെട്ടവൾ തന്നെ. നിങ്ങൾ ശാന്തരാകൂ. ആരതി പേടിച്ചു വിറച്ചു. ശിവജി അവളുടെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയി. ജനം ശാന്തമായി. എന്നാലും അവരൊക്കെ അവിടെ തന്നെ നിന്നു. സൗമിത്ര എല്ലാവരോടുമായി പറഞ്ഞു, ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നു. വൈകിട്ട് എല്ലാവരും കൂടി നമ്മുടെ ആഘോഷങ്ങൾ നടക്കുന്നിടത്തേക്ക് വന്നോളൂ. അങ്ങനെ എല്ലാവരും പിരിഞ്ഞുപോയി. ആഘോഷ തിമിർപ്പിലാണ് എല്ലാവരും. എല്ലാവരും സന്തോഷം കൊണ്ട് മതിമറന്നു. ജരാന്തരങ്ങൾ ബാധിക്കാത്ത ശിവഭൂമിയിലെ ജനങ്ങൾ. രാജ്യസദസ്സ് സർവ്വവിധത്തിൽ അലങ്കരിക്കപ്പെട്ടു. പൂക്കൾ കൊണ്ട് പൂമത്തയുണ്ടാക്കി തൽപ്പങ്ങൾ ഒരുക്കി. ഇന്ന് വീണ്ടും തങ്ങളുടെ പ്രിയപ്പെട്ടവളായ രാഗമോഹിനി നൃത്തവേദിയിലെത്തും. അവളുടെ അംഗലാവണ്യം നൃത്ത ചുവടുകൾ വയ്ക്കുക. വൈകുന്നേരമായി. എല്ലാവരും അവിടെ എത്തി. സൗമിത്രൻ രാജാവിൻ്റെ ഇരിപ്പിടത്തിലിരുന്നു. എന്നിട്ട് എല്ലാവരെയും നോക്കി. ജനങ്ങൾ അദ്ദേഹത്തെ തന്നെ നോക്കിയിരിക്കുകയാണ്. അല്ലയോ പ്രിയപ്പെട്ടവരെ, കാണാതെ പോയ നമ്മുടെ രാഗമോഹിനി തിരിച്ചെത്തിയ വിവരം എല്ലാവരും അറിഞ്ഞതാണല്ലോ. അതിന് കാരണഭൂതയായ ആരതി എന്ന പെൺകുട്ടിയും നമ്മോടൊപ്പമുണ്ട്. നാം കടന്നുപോയ സങ്കടാവസ്ഥയ്ക്ക് ഒരു അവസാനമുണ്ടായി. എൻ്റെ മകളുടെ തിരിച്ചു വരവ് നാം ആഘോഷിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ അവതരിപ്പിച്ചുകൊള്ളൂ. ഒടുവിൽ എൻ്റെ മകളുടെയും ആരതിയുടെയും നൃത്തം ഉണ്ടായിരിക്കും. ശരി, ഞങ്ങൾ അവരുടെ നൃത്തം കാണാനായി കാത്തിരിക്കുകയാണ് പ്രഭു. ആദ്യം നിങ്ങളുടെ കലാപരിപാടികൾ നടക്കട്ടെ. അങ്ങനെ ഓരോരുത്തരായി വന്ന് അവരുടെ കലാവാസനകൾ പുറത്തെടുത്തു. ചെണ്ടകൊട്ടൽ, പാട്ടുപാടൽ, തബല വായന, അങ്ങനെ അത് നീണ്ടുപോയി. ഒടുവിൽ മോഹിനിയുടെ ഊഴമായി. മോഹിനി ആരതി പുഷ്പതൽപ്പത്തിലേക്ക് കയറി. എല്ലാവരും അവരെ തന്നെ നോക്കിയിരുന്നു. അവർ ശിവപാർവതിമാരുടെ രൂപത്തിലായിരുന്നു. മോഹിനി ശിവനും ആരതി പാർവതിയും. ആനന്ദ നടന, ശിവപാർവതിമാരുടെ ആനന്ദ നൃത്തങ്ങൾ അവിടെ അവതരിപ്പിക്കപ്പെട്ടു. നല്ല മെയ് വഴക്കത്തോടെ അവർ നൃത്ത ചുവടുകൾ വെച്ചു. എല്ലാവരും വിസ്മയത്തോടെ അതൊക്കെ നോക്കിക്കണ്ടു. ഹിമാലയത്തിൽ നിന്നും സാക്ഷാൽ ശിവനും പാർവതിയും ആ കാഴ്ച കാണാൻ എത്തിയിട്ടുണ്ടാകും തീർച്ച. നൃത്തം കഴിഞ്ഞു, ആഘോഷങ്ങൾ അവസാനിച്ചു. എല്ലാവരും അവർക്ക് ചുറ്റും തടിച്ചു കൂടി.
മോഹിനിയും ആരതിയും അവരുടെ ഇടയിൽ സന്തോഷഭരിതരായി നിലകൊണ്ടു. ശിവജിയെ എല്ലാവരും മറന്നു. ആരതിയെ മനസ്സിലേറ്റി. എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് പോയി. പിറ്റേ ദിവസം പൗർണമിയായിരുന്നു. വൈകുന്നേരമായതോടെ ചാന്ദിനിയും മോഹിനിയും കൂടി ആരതിയെയും കൂട്ടി ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് പോയി. മലയുടെ ചരിവിലുള്ള ഒരു പരന്ന പ്രദേശം. അവിടെ പൂക്കളാൽ ഒരു കിടക്കയൊരുക്കി ആരതിയെ അതിലേക്ക് കിടത്തി. മോഹിനി, ഇതൊക്കെ ഏതാചാരങ്ങളുടെ ഭാഗമാണ്? ഇത് ഒരാചാരവും അല്ല. പൗർണമി ദിവസം വെണ്ണപ്പഴത്തിൻ്റെ എണ്ണ കൊണ്ട് ശരീരമാസകലം തിരുമ്മി പിടിപ്പിച്ച് പൂർണ്ണനിലാപത്ത് കിടന്ന് ചന്ദ്രൻ്റെ രശ്മികൾ ശരീരത്തിൽ ഏൽപ്പിച്ചാൽ ആരതിയും പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിക്കും. അതിനാണ് ഞങ്ങൾ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഞാനും മോഹിനിയെ പോലെ സുന്ദരിയാകുമല്ലേ? നീ ഇപ്പോഴും സുന്ദരി തന്നെയാണ്. ഇങ്ങനെ ചെയ്താൽ കുറേ കൂടി സുന്ദരിയാകും. അങ്ങനെ അവർ അവളെ പുഷ്പശയ്യയിൽ കിടത്തി. രണ്ടു വശത്ത് നിന്നുകൊണ്ട് കയ്യിൽ കരുതിയിരുന്ന വെണ്ണപ്പഴ എണ്ണ ആരതിയുടെ ശരീരത്തിൽ പുരട്ടാൻ തുടങ്ങി. അതിനു മുമ്പ് തന്നെ അവളെ പൂർണ്ണ നഗ്നയാക്കിയിരുന്നു. വെണ്ണ പോലും തൂറ്റുപോകുന്ന ശരീരം അതിമനോഹരമായി വെട്ടിത്തിളങ്ങുന്നു. സാമാന്യത്തിലധികം വലിപ്പമുള്ള സ്ഥലങ്ങൾ. ആദ്യം അവളുടെ മുലകളിലേക്കാണ് അവർ എണ്ണ തേച്ചത്. രണ്ട് കൈകൾ കൊണ്ട് മുലകളിൽ എണ്ണ തേച്ചു പിടിപ്പിച്ചു. ഒട്ടും തന്നെ ഉടവ് തട്ടാത്ത അതിമനോഹരമായ മുലകൾ ഉരുണ്ടുയർന്ന് കുത്തനെ മുകളിലേക്ക് നിൽക്കുന്നു. മുലക്കണ്ണുകൾ ഒത്ത നടുക്കു തന്നെ. ആരതി, നിൻ്റെ ഈ മുലകൾ എത്ര മനോഹരമാണ്! ഇത്തിരി പോലും ഇടവ് തട്ടിയിട്ടില്ലല്ലോ. അതിന് ഞാനിപ്പോഴും കന്യകയല്ലേ, ആരും അത് ഉപയോഗിച്ചിട്ടില്ലല്ലോ. അതും എൻ്റെ ഭാഗ്യം. മംഗല്യപതിയായ നീ കന്യകയായതുകൊണ്ടല്ലേ എനിക്ക് ജീവൻ നൽകാൻ കഴിഞ്ഞത്. എൻ്റെയും ഭാഗ്യം. എനിക്കിവിടെ വരാനും കഴിഞ്ഞില്ലേ. നിങ്ങളെയൊക്കെ കാണാനും സാധിച്ചു. എല്ലാം ഓരോരോ ഭാഗ്യങ്ങൾ. എണ്ണ തേച്ചപ്പോൾ അവളുടെ മുലകൾ കുറേ കൂടി ചാരുതയേറുന്നു. കുറച്ചുകൂടി വലുതായതുപോലെ. പിന്നീട് അവർ അവളുടെ പൂക്കൾച്ചുഴിയിലേക്ക് എണ്ണ പകർന്നു. കുറച്ചധികം എണ്ണ അവിടേക്ക് ഒഴുകിയിറങ്ങി. അവിടം കുറച്ചുകൂടി വലുതായ മാതിരി. അവർ രണ്ടുപേരും കൂടി പൂക്കളിൽ തുടങ്ങി താഴേക്കും മുകളിലേക്കും വശങ്ങളിലേക്കും തിരുമ്മിക്കൊണ്ട് എണ്ണ തേച്ചു പിടിപ്പിച്ചു. പിന്നീട് തുടകളിലും കാലുകളിലും കൈകളിലും അത് തുടർന്നു. പിന്നെ കമഴ്ത്തി കിടത്തി പുറകുവശം മുഴുവനും എണ്ണ തേച്ചു. അതിനുശേഷം നേരെ കിടത്തി മുഖത്ത് തേച്ചു. കെട്ടിവെച്ചിരുന്ന മുടി അഴിച്ചിട്ടു. അതിൽ നിറയെ തേച്ചു. എണ്ണ കൊണ്ട് ശരീരം മുഴുവനും നിറഞ്ഞു. ഏതോ ശില്പി മെനഞ്ഞെടുത്ത ഒരു ശില്പം പോലെ അവൾ ശോഭിച്ചു. മുകളിൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചുയർന്നു നിൽക്കുന്നു. അതിൽ നിന്നും പ്രസരിക്കുന്ന രശ്മികൾ അവളുടെ ശരീരത്തിലേക്ക് അരിച്ചിറങ്ങി. അവൾക്ക് തിങ്കളിൻ്റെ ശോഭ പകർന്നു നൽകി. ആരതി, ഇന്ന് രാത്രി മുഴുവനും നെയ്യും നിലാവത്ത് കിടക്കണം. ഞങ്ങൾ പോയിട്ട് രാവിലെ വരാം. നിനക്ക് പേടിയുണ്ടോ? ഈ ശുഭഭൂമിയിൽ ആരും ആരെയും പേടിക്കേണ്ട എന്നല്ലേ നിങ്ങൾ പോയിക്കൊള്ളൂ. ഞാനിവിടെ കിടന്നോളാം. അവർ പോയി. ആരതി അവിടെ ഒറ്റയ്ക്കായി. അവളുടെ മേലേക്ക് മുഴുത്തുങ്ങൾ പൂർണ്ണനിലാവായി പെയ്തിറങ്ങി. അവളുടെ മനസ്സിലേക്ക് ഗോവിന്ദ് കടന്നു വന്നു. സർവമനോഹാരിതയോടും കൂടി അവളിലേക്ക് അയാൾ നടന്നെത്തി. അവളുടെ അടുത്ത് പുഷ്പതൽപ്പത്തിലിരുന്നു. ആരതി പൂർണ്ണ നഗ്നയായി വെണ്ണപ്പഴത്തിൻ്റെ എണ്ണയിൽ കുതിർന്ന് അങ്ങനെ കിടക്കുന്നു. നീ എത്ര സുന്ദരിയാണ് ആരതി. അവൾ അയാളെ പ്രണയത്തോടെ നോക്കി. അയാൾ കൈകൾ കൊണ്ട് അവളെ തഴുകി തലോടി ശരീരം മുഴുവനും ഉമ്മ വെച്ചു. ചുവന്നു തൊടുത്ത അതിരങ്ങളിൽ ചുണ്ടുകൾ ചേർത്തു. അവളുടെ നാവിനെ ചുണ്ടുകൾ കൊണ്ട് നുകർന്നെടുത്തു. അതിന് വെണ്ണപ്പഴത്തിൻ്റെ സ്വാദായിരുന്നു. രണ്ടു കൈകൾ കൊണ്ടും വലിയ മുലകളിലെ മുലഞ്ഞെട്ടുകൾ ഞെരിച്ചുടച്ചു. അവൾ വികാരത്തിൻ്റെ വേലിയേറ്റത്തിൽ ഞെളുപിരി കൊണ്ടു. പൂക്കൾ ചുഴിയിലേക്ക് നാവ് കടത്തി ജന്മം തന്ന പ്രകൃതിയുടെ ആഴങ്ങളിലേക്ക് മുങ്ങാങ്കുഴിയിട്ടു. പൂക്കൾ ചുഴിയെ വലം വെച്ച് താഴേക്ക് പോകുന്ന നനുത്ത രോമങ്ങൾ, അത് ചെന്നെത്തുന്ന നനുനനുത്ത രോമങ്ങളാൽ അലങ്കൃതമായ രതിലാസ്യതയുടെ ചെറിയ വനം, അതിനുള്ളിലെ കുഞ്ഞു തടാകം, അതിലേക്ക് തലനീട്ടുന്ന ശംഖുപുഷ്പ പൂവ്, നാവിൻ്റെ ലീലാവിലാസങ്ങൾ, രതിയുടെ പാരമ്യം, എണ്ണയിൽ കുതിർന്നു കിടക്കുന്ന ആരതി. കൈകളെടുത്ത് അവനെ ചുറ്റിപ്പിടിച്ചു. കാലുകൾ കൊണ്ടു ചുറ്റിപ്പിണഞ്ഞു. ലേശം പിറകിലേക്ക് വളഞ്ഞു. തുടകൾ അറിയാതെ തന്നെ വിറച്ചുകൊണ്ട് അവന്നു. അവൻ അവളുടെ ശരീരത്തിൽ തന്നെ നീങ്ങി. എണ്ണയുടെ വഴുവഴുക്കലിൽ ഒരു രതി സാമ്രാജ്യം. അവളെ അവൻ മുഴുവനായി വലിച്ചെടുത്തു. വരണ്ട വേനൽഭൂമി പോലെ അവനിലെ പ്രണയമഴ മുഴുവനും അവൾ വലിച്ചെടുത്തുകൊണ്ടിരുന്നു. എത്ര മഴ ലഭിച്ചിട്ടും മതിയാകാത്ത വേനൽഭൂമി പോലെ. ഒടുവിൽ തടാകങ്ങൾ നിറഞ്ഞു. ദാഹം ശമിച്ചു. കുളിർമഴ പെയ്തു. മനം നിറഞ്ഞു. തടാകത്തിലേക്ക് മൂളിയിട്ട് പുരുഷത്വം പെയ്തിറങ്ങി. ആരതി രതിയുടെ പാരമ്യത്തിൽ മയങ്ങിക്കിടന്നു. അടുത്തുള്ള ഒരു വൃക്ഷക്കൊമ്പ് ചാഞ്ഞു വന്ന് അവളുടെ സ്ത്രീത്വത്തിൻ്റെ ആഴങ്ങളിലേക്ക് നുഴഞ്ഞു കയറി. മറ്റു ശാഖകൾ കൊണ്ട് അവളുടെ വലിയ മുലകളെ കെട്ടിവരിഞ്ഞ് തലോടിക്കൊണ്ടിരുന്നു. വലിയ മുലകളിൽ നിന്നും തേൻ ഊറി വരാൻ തുടങ്ങി. നിറയെ പൂക്കളുള്ള ഒരു ശാഖ അവളുടെ ചെഞ്ചുണ്ടുകളിൽ തേനിറ്റിച്ചു. പൂവള്ളികൾ അവളുടെ മേലേക്ക് പടർന്നു കയറി. ഉൾപൂവുകളിൽ തേൻ പുരട്ടിക്കൊടുത്തു. കാറ്റ് വന്ന് തലോടിക്കൊണ്ടിരുന്നു.
പൂവള്ളികൾ അവളുടെ മേലേക്ക് പടർന്നു കയറി. ഉൾപൂവുകളിൽ തേൻ പുരട്ടിക്കൊടുത്തു. കാറ്റ് വന്ന് തലോടിക്കൊണ്ടിരുന്നു. പൂനിലാവ് അവളുടെ മേലേക്ക് പതഞ്ഞൊഴുകി. കാമദേവൻ പുഷ്പങ്ങളെ അമ്പുകളാക്കി അവളിലേക്ക് എയ്തു വീഴ്ത്തി. കാമം അതിൻ്റെ എല്ലാ ഭാവത്തോടെയും അവളിലേക്ക് നിറഞ്ഞൊഴുകി. പലവട്ടം അവളുടെ സ്ത്രീത്വം നനഞ്ഞൊഴുകി. അവൾ ഈ ലോകം മറന്നു. അർദ്ധബോധാവസ്ഥയിൽ ചന്ദ്രകിരണങ്ങളേറ്റ് നഗ്നയായി ശയിച്ചു. നിലാവിൻ്റെ സൗന്ദര്യം മുഴുവനും ഏറ്റുവാങ്ങി. വേറൊരു നിലാവായി മാറി അവൾ. നേരം വെളുക്കാറായി. മോഹി വന്ന് അവളെ വിളിച്ചു. ആരതി. അവൾ രതിലാസ്യതയിൽ നിന്നും കണ്ണുകൾ തുറന്നു. മുന്നിൽ നിൽക്കുന്ന മോഹിനിയെ നോക്കി. ഇത് അടുത്തത് ചാപ്റ്റർ 18 ഉടനെ തന്നെ വായിച്ചു ഇടുന്നതാണ്. നിങ്ങളിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.